ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഞാൻ മിനോ ഷാഹി. ഹെസാസ് കറിവള്ളിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ കേക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ബ്ലൂ വെൽവെറ്റ് കേക്കാണ് ഞാൻ തയ്യാറാക്കുന്നത്. കൂടാതെ നാളെ എൻ്റെ സിസ്റ്ററിൻ്റെ ബർത്ത്ഡേ കേട്ടോ, അപ്പോൾ അവൾക്കൊരു കൊച്ചു സർപ്രൈസ് കൊടുക്കാൻ വിചാരിച്ചു. അപ്പോൾ അതിന് കൂടിയിട്ടാണ് കേക്കൊക്കെ തയ്യാറാക്കുന്നത്. അപ്പോൾ കേക്ക് എങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു കേക്കാട്ടോ അത്. തീർച്ചയായും നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. അപ്പോൾ കേക്ക് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ആദ്യം നമുക്ക് ബട്ടർ മിൽക്ക് തയ്യാറാക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അര കപ്പ് പാൽ എടുത്തിട്ടുണ്ട്. അതിലോട്ട് ഒരു ടീസ്പൂൺ വിനാഗിരി ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ടത് ഒരു 5 മിനിറ്റ് മാറ്റി വെക്കാം. ആ സമയം കൊണ്ട് നമുക്ക് ഡ്രൈ ഇൻഗ്രീഡിയൻസ് തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് അരിപ്പയിലോട്ട് ഇട്ട് കൊടുക്കാം. പിന്നെ 1/2 സ്പൂൺ ബേക്കിംഗ് പൗഡർ, 1 പിഞ്ച് ബേക്കിംഗ് സോഡ, അതുപോലെ 1 പിഞ്ച് ഉപ്പ്. എന്നിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിന് ശേഷം നന്നായി ഒന്ന് അരിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ അത് 3 തവണ ഇതുപോലെ ഞാൻ അരിച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് കോഴിമുട്ട ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഇതുപോലെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലോട്ട് ഞാൻ 3 കോഴിമുട്ട പൊട്ടിച്ചിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതുപോലെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. പിന്നെ അതിലോട്ട് കുറച്ച് പഞ്ചസാര ആഡ് ചെയ്തിട്ടുണ്ട്. അവസാനം പറഞ്ഞുതരാം എത്ര പഞ്ചസാരയാണ് ഞാൻ ആഡ് ചെയ്തത്. പിന്നെ അതിലോട്ട് കുറച്ച് വാനില എസൻസ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലോട്ട് 1/2 കപ്പ് പഞ്ചസാരയാണ് ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. എന്നിട്ട് നമുക്ക് ഒന്നുകൂടി ബീറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതവിടെ നന്നായി ബീറ്റായി വന്നിട്ടുണ്ട്. നമ്മൾ തയ്യാറാക്കി വെച്ച ബട്ടർ മിൽക്ക് അതിലോട്ട് ഞാൻ ബ്ലൂ കളർ ആഡ് ചെയ്യുന്നുണ്ട്. പിന്നെ അത് രാത്രിയാണ് തയ്യാറാക്കുന്നത് കേട്ടോ. അപ്പോൾ ആരുമില്ലാത്ത ടൈമിലാണ് ഞാൻ അത് തയ്യാറാക്കുന്നത്. അപ്പോൾ അവളെ കുറങ്ങിയിട്ടുണ്ടാവും. അപ്പോൾ ഇത് റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം മുട്ടയുടെ ബാറ്ററിലോട്ട് നമുക്ക് ആദ്യം ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഒന്ന് ഇട്ട് കൊടുക്കാം. കുറച്ച് കുറച്ചായി ആഡ് ചെയ്യാം. അതിനുശേഷം ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമുക്ക് കുറച്ച് ബട്ടർ മിൽക്ക് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അവിടെ ബാറ്റർ ഒക്കെ തയ്യാറായി വന്നിട്ടുണ്ട്. നമുക്ക് കേക്ക് തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇതുപോലെ ഒരു ഫ്രൈ പാൻ എടുത്തിട്ടുള്ളത്. അതിൽ ഞാൻ ഓയിലൊക്കെ സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം അതിലോട്ട് ബാറ്റർ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമുക്കിതുപോലെ ഒന്ന് ഇങ്ങനെ തട്ടി കൊടുക്കാം. പിന്നെ അതൊരു 30 മിനിറ്റ് വരെ ഒന്ന് ബേക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇപ്പോൾ ഇതുപോലെ ഒന്ന് കുത്തി നോക്കുന്നുണ്ട്. അപ്പോൾ അവിടെ നല്ല അടിപൊളി കേക്ക് റെഡി ആയിട്ടുണ്ട്. നല്ല സോഫ്റ്റായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് അതിലോട്ടുള്ള ക്രീം തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ 1/2 കപ്പ് വിപ്പിംഗ് ക്രീം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിവോൻ്റെ വിപ്പിംഗ് ക്രീമാണ് എടുക്കാറുള്ളത്. അപ്പോൾ നമുക്ക് നന്നായി ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതവിടെ നല്ല അടിപൊളിയായി വന്നിട്ടുണ്ട് വിപ്പിംഗ് ക്രീമൊക്കെ. നമുക്ക് കേക്കിലോക്കിട്ട് ആഡ് ചെയ്യാം. അപ്പോൾ ആദ്യം ഞാൻ ഇതുപോലെ അടിയിൽ കുറച്ച് വിപ്പിംഗ് ക്രീം ഇട്ടിട്ട് ഞാൻ ആദ്യത്തെ ലെയർ ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഇതിൻ്റെ മുകളിൽ ഷുഗർ സിറപ്പ് ആഡ് ചെയ്യാം. അപ്പോൾ ഷുഗർ സിറപ്പൊക്കെ നന്നായി ഒഴിച്ചു കൊടുക്കാം. നന്നായി സോഫ്റ്റായി കിട്ടും കേക്കൊക്കെ. പിന്നെ അതുപോലെ ഞാൻ വേറൊരു കേക്ക് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. നമുക്കിതിൻ്റെ മുകളിലൊന്ന് വിപ്പിംഗ് ക്രീം ആഡ് ചെയ്ത് കൊടുക്കാം. വിപ്പിംഗ് ക്രീമൊക്കെ എല്ലാ സ്ഥലത്തും ആവുന്ന രീതിയിൽ ഇതുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം.
ശേഷം ഞാൻ രണ്ടാമത്തെ ലെയർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ മുകളിൽ ഷുഗർ സിറപ്പ് ആഡ് ചെയ്യാം. അപ്പോൾ ക്രീമൊക്കെ തേച്ചതിൻ്റെ ശേഷം ഞാൻ അവസാനത്തെ ലെയർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നാലാമത്തെ ലെയർ ഇതിൻ്റെ മുകളിൽ ഷുഗർ സിറപ്പ് ആഡ് ചെയ്യാം. നമുക്ക് ഇതിൻ്റെ മുകളിൽ വിപ്പിംഗ് ക്രീം അതുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതാ എല്ലായിടത്തും ഇതുപോലെ റെഡി ആക്കിയിട്ടുണ്ട് വിപ്പിംഗ് ക്രീമൊക്കെ തേച്ചിട്ട്. പിന്നെ അതിൻ്റെ മുകളിൽ കേക്ക് ഉണ്ടാക്കിയപ്പോൾ അതിൻ്റെ മുകളിൽ നിന്ന് കുറച്ച് കട്ട് ചെയ്തിട്ട് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. അത് ഞാൻ മിക്സിയിലിട്ട് അടിച്ചിട്ട് ഇതിൻ്റെ ചുറ്റുഭാഗം ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുപോലെ ആയി കിട്ടാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ മുകളിൽ ഒരു ബൗള് വെച്ചിട്ട് അതിൻ്റെ ചുറ്റുഭാഗം ഒന്ന് ഇട്ട് കൊടുത്താൽ മതി. പിന്നെ അതിൻ്റെ മുകളിലൊക്കെ സൈഡിലും ഒക്കെ എല്ലായിടത്തും ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്. മുത്തു ഉപയോഗിച്ചിട്ടും ഒക്കെ അതുപോലെ റെഡി ആക്കിയിട്ടുണ്ട്. അപ്പോൾ നല്ല അടിപൊളി ബ്ലൂ വെൽവെറ്റ് കേക്ക് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നിങ്ങൾ തയ്യാറാക്കി നോക്കുക. കണ്ടപ്പോൾ സിമ്പിളാണ് മനസ്സിലായില്ലേ? അതുപോലെ തീർച്ചയായും നിങ്ങൾ തയ്യാറാക്കി നോക്കണം കേട്ടോ. തീർച്ചയായും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ബ്ലൂ വെൽവെറ്റ് കേക്കാണ്. അപ്പോൾ ഇതുപോലെ നിങ്ങൾ തയ്യാറാക്കി നോക്കണം. അപ്പോൾ ഇതവിടെ പിന്നെ അവളെ ഹസ്ബൻഡ് അവൾക്ക് കൊടുത്തയച്ചതാണ് ഈ കേക്ക്. അപ്പോൾ ഇതിന് പേരൊക്കെ എഴുതിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതവിടെ പിന്നെ അവൾക്ക് കുറച്ച് സർപ്രൈസ് കൊടുത്തിട്ട് എൻ്റെ സിസ്റ്റർ അതുപോലെ ബ്രദർ അവൾക്ക് മോതിരം കെട്ടു കൊടുക്കുന്നുണ്ട്. പിന്നെ അത് അവളുടെ ഹസ്ബൻഡ് കൊടുത്തയച്ചത് ആ ഗിഫ്റ്റാണത്. അവൾ പൊട്ടിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും എനിക്ക് കൊച്ചു സർപ്രൈസിൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാലും ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങൾ കമൻസ് അയക്കാൻ മറക്കരുത്. കൂടാതെ നിങ്ങളെ ഫ്രണ്ട്സിന് ഫാമിലീസിനും ഒക്കെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോ ആയി വീണ്ടും വരാം. അസ്സലാമു അലൈക്കും. താങ്ക് യു ഫോർ വാച്ചിങ്.